അസ്സലാമുഅലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാം രണ്ടാം ഭാഗത്തിലെ പത്താമത്തെ പാഠം ഫൽ യുക്കിരിം ജാറുഹു എന്ന പാഠത്തിലെ തദ്രീബാത്താണ് നമ്മൾ വായിക്കുന്നത്. ഒന്നാമത്തെ നഖ്റഉ വനഫ്ഹം വായിച്ച് മനസ്സിലാക്കാൻ സഹൽ ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി, ഹിജറ മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച പ്രശസ്ത സൂഫി പണ്ഡിതൻ. അൽയൗമുൽ ആഖിർ, അന്ത്യനാൾ, ജായിഇ വിശക്കുന്നവൻ, യഷ്ബഉ വയർനിറക്കും, ലാ യുഅദി ഉപദ്രവിക്കരുത്, ലിയുഹ്സിൻ നന്മ ചെയ്യണം, ജാറുൽ അയൽവാസി. ഇനി രണ്ടാമത്തെ നുഇദ്ദു അസ്ഇല, ഈ പാഠത്തിൽ നിന്ന് 10 ചോദ്യങ്ങൾ തയ്യാറാക്കി ഉത്തരമെഴുതുക. ഒന്ന്, എപ്പോഴാണ് സഹൽ റളിയല്ലാഹു അൻഹു മാലിന്യങ്ങൾ ശുദ്ധിയാക്കിയിരുന്നത്? ആൻസർ, രാത്രിയിൽ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത്. രണ്ട്, എപ്പോഴാണ് സഹൽ റളിയല്ലാഹു അൻഹു മജൂസിയോട് ഈ കാര്യം പറഞ്ഞത്? ആൻസർ, സഹൽ റളിയല്ലാഹു അൻഹു രോഗിയായപ്പോൾ. മൂന്ന്, മജൂസി എപ്പോഴാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്? ആൻസർ, ഇസ്ലാമിൻ്റെ മഹത്വം അറിഞ്ഞപ്പോൾ. നാല്, അയൽവാസികളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫലാ യുഅ്ദി ജാറുഹു, അയൽവാസി എന്ത് ചെയ്യരുത്, ബുദ്ധിമുട്ടിക്കരുത്. ഇനി അഞ്ചാമത്തേത്, അഞ്ച്, സത്യവിശ്വാസിയല്ല ആര്? ആൻസർ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർനിറക്കുന്നവൻ. ആറ്, ഇത്രയേറെ പ്രയാസമുണ്ടായിട്ടും സഹൽ തങ്ങൾ പരാതി നൽകിയില്ല, കാരണം എന്ത്? ആൻസർ, അയൽവാസികളെ ബഹുമാനിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചതുകൊണ്ട്. ഏഴ്, സഹൽ റളിയല്ലാഹു അൻഹുവിൻ്റെ പൂർണ്ണനാമം എന്ത്? ആൻസർ, സഹൽ ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു. എട്ട്, സഹൽ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടുമുറ്റത്തേക്ക് എന്താണ് ഒഴുകി വന്നത്? ആൻസർ, ടോയ്ലറ്റിൻ്റെ അവശിഷ്ടങ്ങളും മലിനജലവും. ഒമ്പതും പത്തും ചോദ്യങ്ങളും ആൻസറും നിങ്ങൾ കണ്ടെത്തുക. മൂന്നാമത്തെ, നഹ്ഫദു വനു തർജിം, ഇത് കാണാതെ പഠിക്കുകയും വേണം, അതുപോലെ അതിൻ്റെ അർത്ഥം എഴുതുകയും വേണം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫലാ യുഅ്ദി ജാറഹു, അല്ലാഹു തആലയിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ അയൽവാസിയെ ഉപദ്രവിക്കരുത്. ഇനി അടുത്തത്, അലൈസൽ മുഅ്മിനുല്ലദി യഷ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ജംബി, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർനിറക്കുന്നവൻ സത്യവിശ്വാസിയല്ല. മൂന്ന്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യുക്രിം ജാറഹു, അല്ലാഹു തആലയിലും അന്ത്യനാളിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ അയൽവാസിയെ ബഹുമാനിക്കട്ടെ. ഇനി നാലാമത്തെ തഖ്സീസ്, അയൽവാസികളോടുള്ള കടമകളെക്കുറിച്ച് പ്രസംഗം തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. പ്രസംഗം, ഒരു കൊച്ചു പ്രസംഗം നോക്കാം. അസ്സലാമു അലൈക്കും. ആദരണീയരായ ഉസ്താദുമാരെ, സഹപാഠി സുഹൃത്തുക്കളെ, അയൽവാസികൾ എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ഞാൻ നിങ്ങളോട് സംസാരിക്കാം. നാഥൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് താമസിക്കുന്നവരാണ് അയൽവാസികൾ. അവരോട് നമുക്ക് വലിയ കടമകൾ ഉണ്ട്. അവരെ സ്നേഹിക്കണം, ബഹുമാനിക്കണം. അവർക്ക് വിഷമമുണ്ടാകുന്ന ഒന്നും ചെയ്യരുത്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ അയൽവാസിയെ ഉപദ്രവിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അയൽവാസികൾക്ക് നാം കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അയൽവാസികൾക്ക് ഒരു ഉപദ്രവവും ചെയ്യരുത്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ അയൽവാസിക്ക് നന്മ ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അയൽവാസികളെ സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ, ആമീൻ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇതോടെ പത്താമത്തെ പാഠത്തിലെ തദ്രീബാത്ത് അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.